വായിക്കാൻ നല്ല ബുക്സ് ഉണ്ടോ? ബോറടിക്കും. നമ്മൾ ആ പഴയ ഷെൽഫില്ലേ അതിലുണ്ടാവും, ഒന്ന് പോയി നോക്കാം. നിനക്ക് അലർജി ഉണ്ടോ? ഈ പൊടിയൊക്കെ വാങ്ങി ഭയങ്കര പ്രശ്നമാണ്. ഈ അലർജി എന്ന് പറഞ്ഞാലേ ശരിക്കും നമ്മുടെ ബോഡിയുടെ ഹൈപ്പർ റിയാക്ഷൻ ആണ്. സാധാരണ ഈ വസ്തുക്കളോട് കുറച്ച് ഓവറായിട്ട് റിയാക്ട് ചെയ്യുക. ഇപ്പൊ നിനക്ക് പൊടിയല്ലേ പ്രശ്നം, ബുക്കൊക്കെ എടുത്തപ്പോ. ചില ആൾക്കാർക്ക് പുക, പൂമ്പൊടി, സ്ട്രോങ് സ്മെല്ലുള്ള സാധനങ്ങള്, കുക്ക് ചെയ്യുന്ന സമയത്ത് ഈ മസാലപ്പൊടിയൊക്കെ ഇടൂലേ അത്, അല്ലെങ്കിൽ വെള്ളമൊക്കെ മാറി കുളിക്കുക, ചില ഭക്ഷണം, അങ്ങനെയൊക്കെയാണ്. ഇപ്പൊ ഈ ഭക്ഷണമൊക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് കുറച്ചൊക്കെ ഒഴിവാക്കാനെങ്കിലും ശ്രമിക്കാം. ഇപ്പൊ ഡെയിലി ലൈഫിലുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് പ്രിക്കോഷൻസ് എടുക്കാം, പക്ഷെ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക എന്നുള്ളത് പ്രാക്ടിക്കലി അത്ര പോസിബിൾ അല്ല. അപ്പൊ ശരിക്കും ഈ ബോഡിയുടെ ഹൈപ്പർ റിയാക്ഷൻ ആ ഒരു ടെൻഡൻസി ഇല്ലേ അതിനെ കുറയ്ക്കാന്നുള്ള രീതിയിലുള്ള പ്രോപ്പറായിട്ട് ട്രീറ്റ്മെന്റ് എടുത്താൽ ഇതിന്റെ ഇന്റൻസിറ്റിയും കുറയ്ക്കാം, നമുക്ക് ഇതിനെ കൺട്രോൾ ചെയ്തിട്ട് പ്രോപ്പറായിട്ട് ട്രീറ്റ് ചെയ്ത് നിർത്താം.